ಅದೆಂತ ಗಿಳಿ ಆಟನ ಗಿಳಿ ಆಟನ ನಮಸ್ತೆ. ಇಂದು ಇನಿ ತೀರ್ಥ ಅಮಾವಾಸ್ಯೆ, ಕಡಲ್ ತೀರ್ಥ ಇನಿ ಮೀರ ಕೂಡುಂದಿಲ್ಲ ಅಂಡ ಫ್ರೆಂಡ್ ಎತ್ತೀರಿ ಜಯರಾಮೇರೆ ರೆಡಿ ಆತಂತೀರಿ ತುಕ್ಕ ಅವಳು ತಿಕ್ಕಕ ಓಕೆ ಅಂಚ ಎಲ್ಕನಾಗೆತ್ಯ ಜಯರಾಮೇರು ಉಳ್ಳೇರಿ ಜಯರಾಮಣ್ಣ ನಮಸ್ಕಾರ. ಓ ಗಾಯ್ಸ್ ನಮಸ್ತೆ. ಅಂಚ ಇಂದು ಇನ್ನು ನಮ್ಮ ತೀರ್ಥಾಮಾಸೆ ಅವಿ ಇತ್ತೆ ತೀರ್ಥಾಮಾಸೆಗೆ ಒಂಚಿ ಓಪನಿಂಗ್ ಕುಂಬ್ಳೆಗೆ പോയ കാസർഗോഡ് പോയ ದಾದಾ ಅನ್ಪಣೆ ವರ್ಷದೊಂಜಿಲ್ಲ ಲಕ್ಷಣ ತೋಜೊಂದುಂಡ ಅಲ್ಲ ಕಡೆ ಕುಂಬ್ಳೆಗೆ പോയ ಕುಂಬ್ಳೆಗೆ പോയದ ಕುಂಬ್ಳೆ ಒಂಚೂರು ಕೈತಲ್ಲ ಉಂಡು ಅವಿ ಕುಂಬ್ಳೆಗೆ പോയി ಅತನ ಕಾಸರಗೋಡು ಎತ್ತನಾಗಂತ ಲೇಟ್ ಆಯರ್ಲ ಯಾವ ಅದು ಕರಿ ವರ್ಷದ ಎಂಕ್ಲ ಹಿಂದೆಕ್ಲ ಪೋತಿ ಜವಿ ಕರಿ ವರ್ಷ ಲಾಕ್ಡೌನ್ ಆತಿ ಲಾಕ್ಡೌನ್ ಈ ಸರ್ತಿ ಲಾಕ್ ಉಂಡು ಡೌನ್ ಇಜ್ಜಿ ಅಂಚ ಒಂತೆ ಕಮ್ಮಿ ಆತನೆ ಅಂಚ ಏನಿಟ್ಟು ಪೋಯಿದಮ್ಮ ಪಿದಾಡ್ಕ ಓಕೆ ಅಡೆ ಎತ್ತನಾಗ ಟಿಕ್ಕಗ ಉಳ್ಳೇರೆಂದು ಗೊತ್ತಿಜ್ಜಿ ಅವಿ ಅಂಚೆಂಗ್ಲ ಕುಂಬ್ಳೆಗೆ ಎತ್ತಿಯ ಕಡಲ್ದ ಸೈಡ್ಗೆ ಎತ್ತಿಯ ಜರ ಮೇರೆ ಎಂಚುಂಡು ಜನಕ್ಕಲು ಪೂರ ಎಂಚುಲ್ಲೇರಿ ಜನಕ್ಕಲು ಬಾರಿ ಕಮ್ಮಿ ಓಡು ಅಂದದ ಬಾರಿ ಕಮ್ಮಿ ಅಂತ ಬಾರಿ ಕಮ್ಮಿ ಎಲ್ಲ ಹೆಚ್ಚಿರಿ ಕೊರೋನಾಗೆ ಬೋಡ್ತದೆ ಕೊರೋನಾ ಕಡಲ್ ಡಿಜ್ಜಂಡಲ್ಲ ಕೊರೋನಾಗೆ ಬೋಡ್ತೀವಿ ಅಂದು ಜನ ಇದ್ದಿನ ಅಂಚತ್ತು ಅಂದ್ರೆ ಬಾರಿ ಕಮ್ಮಿ ದಂಡ ಅಂಜಿ ಅಂದು ಕಡಲ್ಲ ಬಾರಿ ಗುಂಡಿ ಬರ್ತದೆ ಕಡಲ ತೋಯ್ಪಾಕ
ಆಂಡ ಜನಕ್ಲು ಕಮ್ಮಿ ಎಂಕ್ಲ ಈ ಬೊಳ್ಪುಗೆ ಇರ್ತದೆ ಮುಳ್ಳು ಜನಕ್ಲು ಇಜ್ಜರು ದಾಯ ಬಂಡ ಅಕ್ಲೆಗೆಲ್ಲ ಒಂಜಿ ಪೋಟಿ ಉಂಡೆ ದಾದ ಮನ್ಪುಣೆ ಕೊರೋನಾಗೆ ಜನ ಇಪ್ಪಿರ ಏರ್ಲ ಇಪ್ಪಾರ ಜನ ಇತ್ತುವೆರ್ನ ಬರ್ತದೆ ರೋಡು ಜನ ಇಪ್ಪಾಯಿರಂದು ಅಂಡದ ಏರ್ಲ ವರ್ಪುಜೇರು ഭയങ്കര ജന ಭಯಂಕರ ಜನ ಇಪ್ಪಿರು ಅವನು ಮಜಾ ಅಂತ ಮಜಾನೇ ಒಂಜಿ ಮಜಾ ಇತ್ತು ಆಯ್ತು ಬುಕ್ಕವತ್ತನೇಟ ಆತಂಜಿ ಕೊಸ್ಸಿನಂಡು ದಿಜ್ಜಾನು ನಮ್ಮ ಮನಸ್ಸಿಡಲ್ಲ ಮನಸ್ಸು ಇತ್ತಿನಂದ ದಾಲಂಚ എന്താക്കുന്നേ എങ്ങനെ ഞണ്ട് പിടിക്കുന്നേ കടലിലേക്ക് തണ്ടിനിക്ക് കെട്ടും അപ്പൊ ഇതിന്റെ മണത്തിലെന്താക്കും രണ്ടുപേര് വള്ളത്തിൽ അതിന് വന്നിട്ട് പിടിക്കും അപ്പൊ എനിക്ക് പിടിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരെ കുറച്ച് ഒരു അരമണിക്കൂറോളം പല വെള്ളത്തിലുണ്ടാവും വെള്ളത്തിലുണ്ടായിട്ട് എന്താക്കും കുറച്ച് കഴിഞ്ഞ് വലിക്കും അപ്പൊ നണ്ടെല്ലാം കിട്ടും അതെ അല്ലേ വേറെ ഏത് മീൻ ഉണ്ടാവല്ല ആ എല്ലാം ഉണ്ടാവും കോലിക്കെട്ടുണ്ടാവും എല്ലാ മീനും ഉണ്ടാവും അതെയാ നിങ്ങൾ എല്ലാം പഠിച്ചിനെ അപ്പൊ എല്ലാം പഠിപ്പിച്ച് കൊടുത്ത് അല്ലേ എന്ത് പേര് എങ്ങനെ ജാസീം എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഏടാ നിങ്ങ വേറെ ഏട്ടനല്ല സംഘമല്ല അല്ല എന്റെ അയൽവാസി അവർക്കെല്ലാം പഠിപ്പിച്ചു നിങ്ങളെ അതെ അല്ലേ നിങ്ങളെ പേരെന്ത് എന്റെ പേര് ആഷിഖ് ആഷിഖ് ഇത് ഇക്കൊല്ലോ ആൾക്കാർ കുറവോ അല്ല ഇതിപ്പോ അങ്ങനെ ഉണ്ട് ആൾക്കാരുണ്ടായിനോ രാവിലെ വന്നിനോ രാവിലെ ഉണ്ടായി ആ അങ്ങനെ അവൻ്റെ പേരെന്ത് ഷബീർ എത്രാം ക്ലാസ് നാണക്കെടാക്കണ്ടറാ ആവാ നാണക്കെടാക്കണ്ട നീ പെണ്ണല്ല നോക്ക ഇങ്ങോട്ട് നോക്ക് നോക്കറാ എത്ര കിട്ടുക ഒരു കെട്ട് ഇത് എങ്ങനെയായാലും ഇപ്പൊ ഒരു 2000 എല്ലാം കിട്ടും കിട്ടും നമ്മളെല്ലാ എല്ലാം മീത്തുള്ളത് അല്ലേ നമുക്ക് ഭാഗ്യം പൂളിന്റെ ഭാഗ്യത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത് അതല്ലേ അങ്ങനെ ഒരു കണക്കുണ്ട് ചിലപ്പോ നിങ്ങൾ പണ്ടേ ഒരു ഇങ്ങനെ ബൈസന്മാർ ചെല്ലലുണ്ട് ലോന്റെ ചാൻസില എന്റെ ഭാഗ്യത്തില ചില അങ്ങനത്തെ ഒരു വാക്കുണ്ട് പഴയ മനുഷ്യന്മാരല്ലോ ഇങ്ങനെ ഒരു വാക്കെല്ലാം പറയുന്നു ഒരു 50 കൊല്ലം 40 കൊല്ലത്തെല്ലാം മുന്നത്തെ ആളെല്ലാം പറയുന്നത് എന്നാലും നിങ്ങക്ക് ഇപ്പൊ കിട്ടിയാല് എത്ര റുപ്യന്റെ നല്ലോണം കിട്ടിയിട്ടുണ്ടാവും പുള്ളർ കൊടുക്കുന്നത് നല്ലോണം കിട്ടിയെങ്കിൽ ഒരു 6000 റുപ്യന്റെ കിട്ടും അതുണ്ട് അങ്ങനെ പിള്ളേരെ കണക്ക് അല്ലേ ഒരു ടൈം പാതി നമ്മ ഒരു എളുപ്പത്തിന് അത് ആ സാധനം ഈ സാധനം എടുക്കാൻ വേണ്ടിട്ട് ಅದೇ ಅದೇ ಇತ್ತೆ ಒಂಜಿ ಬಲೆಟ್ ಡೆಂಜಿ ಪತ್ತನೆ ಟ್ರಿಕ್ಸ್ ಅಗ್ಲೆ ಡೆಂಜಿ ಎಂಚ ಪತ್ತನೆ ಕಡಲಗೆ ದಕ್ಕದು ಐನಿತ್ತೆ ತೋಯ್ಪದು ಕೊರ್ಪೇರು ಪಂಡ ಐಟ್ ಮೀನು ಪೂರ ತುಂಡು ಮಂತದು ಕಟ್ಟುಡು ಐಕಿ ಬಲೆಟ್ ಕಟ್ಟದು ಈಗ ಮಿಕ್ಲು 3 ಜನ ಒಲ್ಲೇರು 3 ಜನಲ ಆಯ್ತಾ ಬಲೆತ್ತ ಬೇಲೆ ಮಂತೊಂದುಲ್ಲೇರು ನಾನು ಒಂಜಿ 10 ನಿಮಿಷದೊಲೈ ಎಂಚ ಡೆಂಜಿ 10 ವಂಡದು ತೋಯ್ಪದು ಕೊರ್ಪೇರು ತೂಕ ಓಕೆ വേണ്ട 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 കേട്ടണ്ട ആ വയ്യോ അതെ തുള്ളി കെട്ടീനാ
ടൈറ്റാക്കി അങ്ങോട്ട് നിർത്തി അങ്ങനെ അങ്ങനെ കൊത്ത് കാട്ടോ നിർത്തേവില്ല rope chudо rope nere ini pergi ada सही है ini dikata nere nare Devila, kona chuttu. Bayar kona era. Right. Devila kya? Ab tengah ada.
ഇവിടെ എന്നൊക്കെ നോക്കാം. വീട് പിടിച്ചു ಬಲೆ ಬತ್ತಂಡು ನಮ್ಮ ಬಲೆ ಬರೋದುಂಡು ಹುಲಿ ಅದಲ್ದ ನಡುಕೆತ್ತಿಯನ ಒಂದೇನು ಇದೆ ಅಮ್ಮಚ್ಚಿ ಡೆಂಜಿ ಬತ್ತಂಡು ನಮ್ಮ ಡೆಂಜಿ ಬರೋದುಂಡು ನಮ್ಮ ಡೆಂಜಿ ಬರೋದುಂಡು ಬಲೆಟ್ಟು ಅದೇ ഇതല്ലേ ഇതല്ലേ നെഞ്ചുകത്തുണ്ട് ಸಂತೋಷನೇ ಸಂತೋಷ ಜೋಕ್ಲೆಗೆ ಕಡ್ಚ ಜಾತ್ರೆನೇ ಜಾತ್ರೆ ಹಾಂ ಎಂಗ್ಲ ಬಲೆ ಬಾಟ್ನೈಟ್ ಎಡ್ಡೆನೆ ಮೀನು ಬತ್ತಿಂಡು അതിനിത്തെ അതിന് പൂര ദെപ്പിറുണ്ട് തൂക്ക ആടെ ബോധ തൂക്ക എഞ്ച പൂര 30 കിലോമീറ്റർ ബത്തിൻ്റെ തൂക്ക ഓക്കെ എഡ്ഡൊക്കെ ഉണ്ട് കൊള്ളാം ഇത് അടിപൊളിയാടാ ഇത് എങ്ങനെ ഇപ്പൊ നിങ്ങക്ക് നല്ല വിചാരിച്ച പോലെ ഒന്നും അല്ല അതെ അതെ ഇതൊരു മദ്ദള
കിട്ടും, നല്ലോണം കിട്ടും അല്ലേ? പിന്നെ പോയിന്റ് കോട്ടിലുള്ള കിട്ടും. ആ ജാസ്തി വരും. എല്ലാം നിന്റെ ഭാഗ്യം. ആരും പറയാൻ പറ്റില്ല. നീ പണ്ടത്തെ ആള് പറഞ്ഞത് എങ്ങനെ ഉണ്ടാവും ചിലപ്പോ അങ്ങനെ ആയിരിക്കാം. അല്ലേ? ആ ലാസ്റ്റിൽ കുറച്ച് കൂടുതലുണ്ട് അല്ലേ? കൂടുതലുണ്ട്. അത് ചില കുറച്ച് മുദ്ദായി പോയി ഇട്ടത്. അതെ അല്ലേ? അതിപ്പോ ഇതിൽ ഞങ്ങൾക്ക് ഇപ്പൊ എന്തുണ്ടായെങ്കിൽ അങ്ങനെ ഇങ്ങോട്ട് വരുന്നില്ലേ സാധനമല്ലോ, അങ്ങനെ ഇങ്ങോട്ട് ഫിൽട്ടർ ആക്കിയിട്ട് എടുക്കുന്നത്. ഇതെന്താ വരുന്നില്ല? ഇതാടെ മീനെല്ലാം പിടിച്ചെന്ന് പിന്നെ വരുന്ന ഇങ്ങനെ ബലിച്ചെങ്കിൽ മാത്രം അത് മാത്രം മീൻ കെട്ടിയല്ലേ മീനുണ്ടാവാടാ. മീൻ കെട്ടി മണത്തിൽ വരും. അതല്ല, ഈ ബൊള്ളെന്ത് ഇങ്ങോട്ട് ഈ ബലനെ വേസ്റ്റ് ചെയ്തിട്ട് ചാടാത്ത എന്തേന്ന് ചാടുന്നില്ല? അതെന്തേ? അത് ഈ വെയിറ്റ് ഉണ്ടോ? അത് ഇത് കടിച്ച് ഇങ്ങനെ പൊയ്യല് നിക്കും. നീ ചെയ്ത് കൊടുത്താ ഡെഞ്ച് ഉണ്ടോ? ഡെഞ്ച് ഏട്ടേണ്ട അല്ലേ? വേണ്ട പോലെ തുറന്നിട്ട് എടുത്ത ആടെ ഈടെ ബലയില് ആടെ ഈടെ പോയെങ്കിൽ ബല പോയി. എത്ര പോസ്റ്റ് കളിക്കുന്നുണ്ടോ? ತುಚ್ಚಿನ ಮೀನಿ ಕೈ ಕಟ್ಟದು ಬೋಜಾರ ಮೇಲೆ ಅದಾ ನಂದಿ ಆಯ್ತು ಎಂದುಲೆಗೆ ಒಬ್ಬ ಕಂಬರವರೆಗೆ ಯಾರು ತುಚ್ಚಿನ ಕಟ್ಟ ಅಪ್ಪಡಿ ಆ ಒಂಜಿ ಏನಕ್ಕೆ ತುಚ್ಚಿನ ಕಟ್ಟ ನಂಗೆ ಅದೆಂತ ഇത് കുറച്ച് ജീവ ഉണ്ടോന്നറാ അല്ലേ? ഓക്കെ ಎಂಜಾಯ್ ಆಗುರಾ ಯೂಟ್ಯೂಬಲ್ಲಿ ಬರ್ತೀರಾ ಎಷ್ಟು ಅವ അങ്ങനെയല്ല യൂട്യൂബിൽ നോക്കാവോ നിങ്ങൾക്ക്? അത് തുൽവേര ബൾപ്പ് നടച്ചെങ്കിൽ അത് മോശമല്ല.
അവിടെ കഴിച്ചതണ്ടേ കഴിച്ചിട്ടേ ഇവിടെ കളിക്കണ്ട നീ നണ്ടേരണോ രണ്ട് കൈ അതുണ്ട് മധുര കളിക്കണ്ടല്ലേ ഇടാൻ കഴിയില്ലേ പോയെങ്കിൽ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും, ചിലപ്പോൾ ഒരു രാത്രിയാവും, പറയാൻ പറ്റില്ല. എത്ര മണിന്ന് പറയാ? അതെന്ത് ബോട്ടിൽ പോകുന്നതാ അല്ല തോണിയിൽ പോകുന്നതാ അല്ല കപ്പലിൽ? അല്ല, നമ്മളെ ബോട്ടിലുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ട് ബോട്ടുണ്ട്? അതെല്ലാം ഇടണ്ട ബോട്ട്? ഒരു ബോട്ടിൽ ചിലപ്പോൾ 40 ആള് 40 ആള് പോകും. ചിലപ്പോൾ 50 ആള്, ആ 20 ആള്. മീനിന്റെ ചാകര തന്നെ ഉണ്ടാവും അല്ല? ചെമ്മീന് പിന്നെ ഒരു ദിവസത്തിൽ 3000 4000 കിട്ടും. നിങ്ങൾ വലുതായിട്ട് മീൻ പിടിക്കാൻ പോകുന്ന അല്ല സ്കൂളിലൊക്കെ പോകുന്ന? സ്കൂളിലൊക്കെ പഠിച്ചിട്ട് പണി കിട്ടണം അല്ല കടലമ്മന്റെ പണി മതി? പണി കിട്ടണം നിങ്ങക്ക്? കടലമ്മന്റെ പണി വേണ്ടേ? വേണം? കടലിലൊക്കെ പോകുന്ന വേണ്ടേ? ഓക്കെ ഇതേ അപ്പൊ നിങ്ങൾ അതാ കടിച്ചിരു തോളാച്ചിയാ? ആ ആ ഇത് എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഈ സമയം. അതെ അല്ലേ? കൊല്ലത്തിലേക്ക് ഞണ്ടിന്റെ സീസൺ ഉണ്ട് അത്? പിന്നെ പറഞ്ഞെങ്കിൽ അത് സൈഡ് മാത്രമേ കിട്ടുമല്ലേ നണ്ട്? അത് ഇടും സൈഡിലൊക്കെ ഈ നണ്ട് വരുന്ന ആടുന്നറിയോ? കുറെ പുറത്തുനിന്നാണ് വരുന്നത്. അതെ, ആ പുറത്തുനിന്ന് വന്നെങ്കിലും ഇവിടെ പൊയ്യൽ പതുങ്ങിയിരിക്കും. അത് വന്നിട്ട് പിന്നെ ഈ തണുപ്പ് വെള്ളം ഉണ്ടല്ലോ, തണുത്ത വെള്ളത്തിൽ എന്താക്കും മീൻ വന്നിട്ടെല്ലാം പോയി. അത് ഒരു കൊല്ലത്തെ സമയം പിന്നെ കാണാനുണ്ടാവും. ഞാൻ അറിഞ്ഞല്ലേ നിങ്ങൾക്ക് നണ്ട് പൊറിക്കുന്നത്? ആ അല്ലേ? ಫ್ರೆಶ್ ಮೀನು ಎಂಕ್ಲೇನೆ ಎದುರು ಪತ್ತನೆ ಎಂಕ್ಲಾಯ್ಕ್ ಅಗ್ಲ ಪೂರ ಎಂಚಿನ ಪೂರ ಮೀನು ಪೂರ ಕೆಂಪೈರ್ ಅಯ್ನ ಪೂರ ತೂಯ್ಯ ಅಂಚನೆ ಆ ಮೀನನ್ನು ಎಂಕ್ಲೆಗೆ ಕೊರೊಂದುಲ್ಲೇರು ಆರೇನ ಒಂಜಿ ಮನಸ್ಸಿಟ್ಟು ಎಂಕ್ಲೆಗೆ ಆ ಮೀನನ್ನು ಫುಲ್ ಫ್ರೀ ಅದು ಕೊರೊಂದುಲ್ಲೇರು ಬಾರಿ ಸಂತೋಷಡುಲ್ಲೇರು ಅಕ್ಲೆಲ್ಲ ಎಂಕ್ಲೆಗ್ಲ ಸಂತೋಷ ಅಂಡು ಇನಿ ಕಡಲ್ ತೀರ್ಥಕ್ಕೆ ಬತ್ತದಿ ಈತೊಂಜಿ ಖುಷಿ ಅಂಡು ಮಂತಿರ್ಲ ಸಬ್ಸ್ಕ್ರೈಬ್ ಮನ್ಪಲಿ ಶೇರ್ ಮನ್ಪಲಿ ಬೆಲ್ ಐಕನ್ ಅಸಲಿ ಆಯ್ತಾ? ಅಣ್ಣ ಥ್ಯಾಂಕ್ ಯು.